പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികളെ, രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളം ഉയർത്തുമ്പോൾ മതത്തിൻ്റെയും ജാതിയുടെയും വേഷത്തിൻ്റെയും ഭാഷയുടെയും അതിർത്തികളെല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലേക്കെത്തുകയാണ്. അതെ, ഇന്ന് നമ്മൾ ഇന്ത്യയുടെ മഹാഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസംഗം, ഏറ്റവും ശ്രദ്ധേയമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനമെന്ന നിലയിൽ ലോകചരിത്രത്തിൻ്റെ ഏടുകളിൽ സുവർണലിപികളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി നെഹ്റുവിൻ്റെ തന്നെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, ലോകം മുഴുവൻ ഉറങ്ങുന്ന സമയത്ത് ഇന്ത്യ പുതുജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരുകയാണ്. വർഷങ്ങൾ കടന്നുപോയി. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ പലതും പട്ടാള ഭരണത്തിലേക്കും സ്വേച്ഛാധിപത്യത്തിലേക്കും രാജവാഴ്ചയിലേക്കുമൊക്കെ കാലിടറി വീഴുമ്പോഴും നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യത്തെ നെഞ്ചേറ്റിക്കൊണ്ട് ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കുകയാണിപ്പോഴും. അതിൽ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഭരണം നമ്മുടെ രാജ്യം എന്നും കാത്തു സൂക്ഷിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി ശക്തമായി പ്രവർത്തിക്കാം. ഓരോ ഓഗസ്റ്റ് 15 ഡൽഹി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയതിന് ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്താറുണ്ട്. ഇന്നും രാജ്യസ്നേഹമുണർത്തുന്ന ആ പ്രസംഗം നമ്മൾ കേട്ടുകഴിഞ്ഞു. സ്വാതന്ത്ര്യം നേടിത്തന്ന ധീര പോരാളികളെയും പ്രസംഗത്തിൽ സ്മരിച്ചിട്ടുണ്ട്. ആ ധീര പോരാളികളെ നമുക്കും സ്മരിക്കാം. അവരെ സ്മരിക്കാതെ ഒരിക്കലും നമുക്ക് ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുവാൻ കഴിയുകയില്ലല്ലോ. നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ജീവൻ മറന്ന് പോരാടിയ, പൊരുതി മരിച്ച എത്രയെത്ര ധീര ദേശാഭിമാനികൾ, എങ്ങനെ നമുക്കവരെ മറക്കാൻ കഴിയും? ഇന്ന് നമ്മളനുഭവിക്കുന്ന ഈ സുഖസൗകര്യങ്ങൾ അവർ പൊരുതി നേടിത്തന്ന സ്വാതന്ത്ര്യത്തിൻ്റെ തണലിൽ രൂപം കൊണ്ടവയാണെന്ന് ഏത് ഭാരതീയനാണ് നിഷേധിക്കുവാൻ കഴിയുക? അവരെ നമ്മൾ സ്മരിക്കുന്നതോടൊപ്പം അവർ ഉയർത്തിപ്പിടിച്ച ഉന്നത മൂല്യങ്ങൾ തകർക്കപ്പെടാതിരിക്കുവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിന് നാം പ്രതിജ്ഞാബദ്ധരാണ് എന്ന് പ്രത്യേകം ഓർമ്മിക്കുക. ലോകരാജ്യങ്ങൾക്കിടയിൽ തലയുയർത്തിപ്പിടിക്കുവാൻ പാകത്തിൽ നിരവധി അനവധി ഋഷിതുല്യരായ മഹാന്മാർക്ക് ജന്മം നൽകിയ ലോകത്തിലാകമാനം സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച, ആഗ്രഹിച്ച്, അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ഉൾക്കൊള്ളാൻ പാകത്തിൽ മനസ്സ് വിശാലമാക്കിയ എത്രയെത്ര ഭാരതത്തിൻ്റെ പൊന്നുമക്കളാണ് ഈ മണ്ണിൽ അന്തിയുറങ്ങുന്നത് എന്ന് ഓർത്തെങ്കിലും ഭാരതത്തിൻ്റെ ആദ്യ കവിതയിൽ പറഞ്ഞ മാനിഷാദ അരുത് കാട്ടാള എന്ന് പറയാനുള്ള സാഹചര്യമൊരുക്കുന്ന സംഭവങ്ങളൊന്നും നമ്മുടെ രാജ്യത്ത് സംഭവിക്കാതിരിക്കട്ടെ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിജ്ഞാനത്തിലൂടെയുള്ള നിങ്ങളുടെ മുന്നേറ്റം, നമ്മുടെ മുന്നേറ്റം നമ്മെ താഴ്മയുള്ളവരും നല്ല മനസ്സിൻ്റെ ഉടമകളുമാക്കി തീർക്കട്ടെ. വർഗീയതയും വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും നിറഞ്ഞ മനസ്സ് ആകാതിരിക്കാൻ ശ്രമിക്കണേ. ഭൂമിയിലെ നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്. അവിടെ സ്നേഹത്തിനും പരസ്പര സഹായ സഹകരണങ്ങൾക്കും ദയക്കും കാരുണ്യം പോലുള്ള വികാരങ്ങൾക്കും മാത്രമേ പ്രസക്തിയുള്ളൂ എന്ന് നാം തിരിച്ചറിയുക. കാലത്തിൻ്റെ ഒഴുക്കിനിടയിൽ നമ്മൾ നേരിടുന്ന ഏത് പ്രതിസന്ധികളെയും, അത് മഹാമാരികളാകട്ടെ പ്രകൃതിക്ഷോഭങ്ങളാകട്ടെ, നമുക്കൊന്നിച്ച് നേരിടാം. ആകാശവും ഭൂമിയും സമുദ്രങ്ങളും വെട്ടിമുറിക്കപ്പെട്ടാൽ പോലും മനുഷ്യഹൃദയങ്ങൾ വെട്ടിമുറിക്കപ്പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. എല്ലാവരെ കൊണ്ടും നല്ലത് മാത്രം പറയിപ്പിക്കുന്ന നല്ല മക്കളായി, പ്രതീക്ഷകളായി നിങ്ങൾ വളരുക. നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രപിതാവ് മഹാത്മജിയുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ഓർമ്മയിൽ എല്ലാവർക്കും ഒത്തിരി സ്നേഹാദരത്തോടെ സ്വാതന്ത്ര്യദിന ആശംസകൾ. നിങ്ങളുടെ സ്വന്തം PA നൗഷാദ്.